ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്മാർട്ട് ലോക്കിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ഇന്ന് സ്മാർട്ട് ഡിവൈസസിൻ്റെ ഒരു ലോകത്താണല്ലോ ജീവിക്കുന്നത്. സ്മാർട്ട് മൊബൈൽസ്, സ്മാർട്ട് വാച്ചസ് തുടങ്ങി നിരവധി പ്രൊഡക്ട്സ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച്, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ വീട് അല്ലെങ്കിൽ ഓഫീസസ് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും നമുക്ക് കഴിയും. അതിനു വേണ്ടിയിട്ട് വൺ ഓഫ് ദ മോസ്റ്റ് ഫേമസ് ബ്രാൻഡായ യേൽ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്, യേൽ എൻഡ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, മൊബൈൽ ഫോണിൽ നമ്മൾ എൻഡ് എന്ന അപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇത് ആപ്പ് സ്റ്റോറിലും ആൻഡ്രോയിഡിലും ലഭ്യമാണ്. നമ്മൾ ഈ ഡിവൈസ് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ മറ്റു സവിശേഷതകൾ എന്താണെന്ന് വെച്ചാൽ, ഈ ഡിവൈസ് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക്, അതായത് നമുക്ക് മറ്റ് ആർക്കെങ്കിലും ഒരു നിശ്ചിത സമയത്തേക്ക് നമ്മളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ഓഫീസിലേക്കോ അവർക്ക് എൻ്റർ ചെയ്യുന്നതിന് പെർമിഷൻ നൽകാം എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ കൂടെ ഈ ഒരു ലോക്കിലെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് സാധിക്കും. ഈ ലോക്ക് നമുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്മാർട്ട് ലോക്ക്. ഓക്കെ, ഈ ലോക്കിൻ്റെ മറ്റ് സവിശേഷതകൾ നമുക്ക് യൂസേഴ്സിന്, മറ്റ് നിരവധി യൂസേഴ്സിന് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ യൂസേഴ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. അതായത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഓണർ എന്ന നിലയിൽ നമുക്ക് മറ്റുള്ള യൂസേഴ്സിനെ, അഡ്മിൻസിനെ നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ നമുക്ക് അവരെ വേണ്ട എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് റിമൂവ് ചെയ്യാം. അതാണ് ഇതിൻ്റെ മറ്റുള്ള അഡ്വാൻറ്റേജസ്. അതുപോലെ നമുക്ക് വീട്ടിൽ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഓഫീസിൽ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിശ്ചിത സമയത്തേക്ക് നമുക്ക് ഇത് ആക്സസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് അവർക്ക് കൊടുക്കാം. അത് വീക്കിലി വേണമെന്നുണ്ടെങ്കിൽ വീക്കിലി, ഡെയിലി വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി, എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് ഈസി ഇൻസ്റ്റാളേഷനാണ്. നമ്മൾ ഡോറിൽ ഉള്ള എക്സിസ്റ്റിംഗ് സിലിണ്ടർ എടുത്തതിന് ശേഷം നമ്മൾ ഈ സിലിണ്ടർ ഇൻസൈഡിൽ നിന്ന്, അതായത് ഡോറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇൻസേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് എമർജൻസി കേസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തംബ് ടേൺ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ അതുപോലെ ഇതിൻ്റെ പവർ ഓൺ ചെയ്യുന്നത് ഇവിടെയാണ്. പവർ ഓൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഡിസ്പ്ലേ വരുന്നതാണ്. ഇപ്പോൾ ഇത് ബാറ്ററി ലോ ആണ്. നമ്മൾ ആദ്യം ചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മൊബൈലെല്ലാം കണക്ട് ചെയ്യുന്ന പോലെ ഇവിടെ ഒരു സ്ലോട്ട് ഉണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. യേൽ എൻഡറിൻ്റെ സ്റ്റാൻഡേർഡ് കിറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ ലോക്ക് സെറ്റ്, ചാർജർ, റിമോട്ട്. ഒരു റിമോട്ട് കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. നമുക്ക് റിമോട്ട് ഈ ലോക്കുമായിട്ട് പെയർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ കീസ്, ടു കീസ് ആണ് ഇതിൻ്റെ കൂടെ വരുന്നത്. കീസ് നമുക്ക് എമർജൻസി കേസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ലോക്കിൻ്റെ കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഫിംഗർ സ്കാനർ. ഫിംഗർ പ്രിൻറ് സ്കാനറായിട്ട് സ്കാനർ നമുക്ക് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഡിവൈസ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇത് ഈ ലോക്കുമായിട്ട് നമ്മൾ ബ്ലൂടൂത്ത് വഴി പെയർ ചെയ്യാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഇത് വർക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ളത് ടു ബാറ്ററീസ് ആണ്. അത് കൂടാതെ നമുക്ക് റിമോട്ട് കൺട്രോൾ ആവശ്യമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. റിമോട്ട് കൺട്രോൾ നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മറ്റൊരു ആക്സസറീസ് എന്ന് പറയുന്നത് വയർ ഫ്രീ ചാർജറാണ്. ഇത് ഉപയോഗിക്കേണ്ട സാഹചര്യം പ്ലഗ് പോയിന്റ് നമ്മളുടെ ഈ ലോക്കിൻ്റെ അടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചാർജ് ചെയ്ത് ലോക്കിൽ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഹാങ് ചെയ്ത് ഇടാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ലോക്കിലേക്ക്, ആ ചാർജർ പോയിന്റിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യണം. അതെങ്ങനെയാണ് ഞാൻ അവിടെ കാണിക്കാം. ഇത് കണ്ടോ, ഇത്തരത്തിലാണ് ഇത് ഇതിൽ കണക്ട് ചെയ്യുന്നത്. ഈ ഒരു ഹാങ്ങർ ഉപയോഗിച്ച് ആണ് നമ്മളിത് ഹാങ് ചെയ്ത് വെക്കുന്നത്, ലോക്കുമായിട്ട് കണക്ട് ചെയ്ത് വെക്കുന്നത്. ഈ ഹാങ്ങർ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത് ഇവിടെ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ടച്ച് പാഡ് ഇവിടെ അവൈലബിൾ ആണ്. അതാണ് ഇവിടെ ഈ ഇമേജ് കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഫിംഗർ റീഡറാണ്. ഇത് വയർലെസ് ചാർജറാണ്. അതുപോലെ ഇത് റിമോട്ട് കൺട്രോൾ. അപ്പോൾ ഇത്രയും ആക്സസറീസ് ആണ് നമുക്ക് ഇതുമായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതും ഇതുമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ യൂസേഴ്സ് മാനുവൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി അറബിക് ലാംഗ്വേജിൽ, ഇംഗ്ലീഷ് ലാംഗ്വേജിലും നമുക്ക് അവൈലബിൾ ആണ്. നമ്പർ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്ന്, അതുപോലെ മറ്റുള്ള ഡിവൈസസ് എങ്ങനെ നമുക്ക് പെയർ ചെയ്യാം എന്നുള്ളതും, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളത്, എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് യൂസേഴ്സ് മാനുവലിൽ അവൈലബിൾ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. താങ്ക് യു.